നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നാവിനെല്ലില്ലാത്ത മണിയെ CPM നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ കൈവയ്ക്കാൻ അറിയാമെന്ന് ഭീഷണി. MM മണിക്കെതിരെ ഇളകിയിരിക്കുകയാണ് കോൺഗ്രസ് അണികൾ. മണിക്കെതിരെ പ്രതികരണവുമായി ഇടുക്കി UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും രംഗത്ത് വന്നിട്ടുണ്ട്. MM മണി നടത്തിയത് തെറി അഭിഷേകമാണെന്നും അതൊന്നും നാടൻ പ്രയോഗമായി കണക്കാക്കാൻ കഴിയില്ല എന്നും ഡീൻ കുര്യാക്കോസ് പ്രതികരിച്ചിരുന്നു. UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെയും PJ കുര്യനെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രസംഗമാണ് MM മണി നടത്തിയത്. MM മണി എന്ത് വിളിച്ചു പറഞ്ഞാലും CPM അതിനെ പ്രോത്സാഹിപ്പിക്കും. ഇപ്പോൾ ഡീൻ കുര്യാക്കോസിനെയും PJ കുര്യനെയും അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന രീതിയിലാണ് MM മണി സംസാരിച്ചത്. CPMൽ ഉള്ളത് ഇതിനേക്കാൾ വലിയ പിഴകളാണ്. എന്നിട്ടാണ് അടുത്ത പാർട്ടിക്കാരനെ നന്നാക്കാൻ ഇപ്പോൾ MM മണി ഇറങ്ങിയിരിക്കുന്നത്. എന്നിട്ട് ഒരു ഡയലോഗും അടിക്കും, നാടൻ ശൈലിയാണെന്ന്. മണിയുടെ നാടൻ ശൈലിയൊക്കെ അങ്ങ് വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയെയും മക്കളെയും കേൾപ്പിച്ചാൽ മതിയെന്നാണ് ഇപ്പോൾ മറുപടി വരുന്നത്. നേരത്തെയും തനിക്കെതിരെ ഇത്തരത്തിൽ പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് MM മണിക്കെതിരെ രോഷത്തോടെ ഡീൻ കുര്യാക്കോസ് പറയുന്നു. ഇങ്ങനെ പദപ്രയോഗം നടത്താൻ ലൈസൻസ് കിട്ടിയിട്ടുണ്ടെന്ന തെറ്റിദ്ധാരണയിലാണ് MM മണി. ഇതൊന്നും നാടൻ പ്രയോഗമായി കരുതാനാവില്ല. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നതാണ് CPM ആഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റെ ഭാഷാ ശൈലി അതല്ല. ഇടുക്കി ഇപ്പോൾ അനുഭവിക്കുന്ന മുഴുവൻ ബുദ്ധിമുട്ടുകൾക്കും കാരണം ഇടത് സർക്കാരാണെന്നും MM മണി മന്ത്രിയായിരുന്ന കാലത്താണ് ബഫർ സോൺ ഉത്തരവും നിർമ്മാണ നിരോധനവും കൊണ്ടുവന്നതെന്നും ഡീൻ കുര്യാക്കോസ് കുറ്റപ്പെടുത്തി. എന്തുകൊണ്ട് അതിനെ എതിർത്തില്ല എന്ന് MM മണി വ്യക്തമാക്കണം. തെറി അഭിഷേകം നടത്തി ശ്രദ്ധ തിരിച്ചുവിടാമെന്നാണ് മണി ആഗ്രഹിക്കുന്നതെങ്കിൽ നടക്കില്ല എന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ഡീൻ കുര്യാക്കോസ് ഷണ്ടനാണെന്നും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു എന്ന നിലയിലാണെന്നും പൗഡറും പൂശി ഫോട്ടോ എടുത്ത് നാട്ടുകാരെ ഇപ്പോൾ ഒലത്താമെന്ന് പറഞ്ഞ് വീണ്ടും ഇറങ്ങിയിട്ടുണ്ടെന്നുമായിരുന്നു ഇടുക്കി തൂക്കുപാലത്ത് നടത്തിയ പാർട്ടി പരിപാടിയിൽ MM മണി നടത്തിയ പ്രസംഗം. ഷണ്ടന്മാരെ ജയിപ്പിച്ചു കളഞ്ഞാൽ അനുഭവിക്കും. കെട്ടിവെച്ച കാശുപോലും ഡീന് കൊടുക്കരുത്. ഡീനിന് മുൻപുണ്ടായിരുന്ന PJ കുര്യൻ പെണ്ണുപിടിയനാണ്. വിദേശികളെ ചുമക്കുകയാണ് ഇടുക്കിക്കാരുടെ പണി. ആകെ സ്വദേശിയായുള്ളത് ഇപ്പോൾ ജോയ്സ് മാത്രമാണെന്നും MM മണി അധിക്ഷേപിച്ചു. MM മണിയുടെ ഈ വിവാദ പ്രസ്താവന വൈറലായതോടെ മണിക്ക് നേരെ രൂക്ഷ പ്രതികരണങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഇടുക്കിയിലെ CPM നേതാവായ MM മണി മുൻപും നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെയും ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പരാമർശങ്ങൾ വലിയ വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. അതേസമയം MM മണിയുടെ അധിക്ഷേപ പരാമർശങ്ങളെ അനുകൂലിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിലപാടാണ് പല ഇടത് നേതാക്കളും ജനപ്രതിനിധികളും സ്വീകരിച്ചിട്ടുള്ളത്. മണിയാശാന്റെ നാടൻ ഭാഷാ ശൈലിയെന്നും നാടൻ ഭാഷാ പ്രയോഗമെന്നും തമാശകളെന്നും വിശേഷിപ്പിച്ച് പല ഇടത് നേതാക്കളും അധിക്ഷേപങ്ങളോട് പ്രതികരിച്ചിരുന്നത്. എന്നാൽ CPM സംസ്ഥാന നേതൃത്വം മണിയുടെ പ്രസ്താവനയിൽ തീർത്തും അതൃപ്തരാണ്. പക്ഷേ MM മണിയുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളെ ഒരു സമയത്തും പിണറായി വിജയൻ എതിർത്തിട്ടില്ല. പകരം അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഏതായാലും മണിയുടെ ഇത്തരത്തിലുള്ള ഊച്ചാളിതരങ്ങളൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്നും കൂട്ടത്തിലുള്ളവരെ നന്നാക്കിയിട്ട് മതി വലതിനെ നന്നാക്കാൻ വരുന്നതെന്നും പ്രതിപക്ഷം തുറന്നടിച്ചു.